അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് ചോറ്റാനിക്കരയ്ക്കടുത്ത് തലയ്ക്കോട് മുരുകേശ്വരത്തിലേക്ക് സിപിഐ നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. നടത്തിപ്പുകാരോടും സിപിഐ നേതാക്കളോടും നാളെ സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മന്ത്രവാദമില്ലെന്നും വെളിപാടനുസരിച്ച് നെഗറ്റീവ് കാര്യങ്ങൾ അകറ്റാൻ വഴി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നതെന്നാണ് നടത്തിപ്പുകാരന്റെ നിലപാട്. ചോറ്റാനിക്കരയ്ക്കടുത്ത് തുപ്പംപടി തലക്കോടുള്ള ശ്രീ മുരുകേശ്വരത്തിൽ അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്നു എന്നാരോപിച്ചാണ് സിപിഐ ചോറ്റാനിക്കര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. വഴിയിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലക്സുകൾ വലിച്ചുകീറി തലക്കോട് ജംഗ്ഷനിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രതിഷേധക്കാരുടെ പ്രതിനിധികൾ അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളും മന്ത്രവാദവും അനുവദിക്കില്ലെന്ന് മുരുകേശ്വരം നടത്തിപ്പുകാർക്ക് താക്കീത് നൽകി. നാളെ ഇരുകൂട്ടരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ശിവനും അതുപോലെ തന്നെ ബാലസുബ്രഹ്മണ്യനും ബാലഗണപതിയും ഇദ്ദേഹത്തോട് ഒപ്പം ഉണ്ടെന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തെ മകനെ സ്കൂളിൽ കൊണ്ടുപോകുന്നത് ബാലഗണപതിയാണെന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. പഴനി ആണ്ടവൻ ഇദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലെ പൂജ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പഴനിക്ക് പോയി അവിടെ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ അവകാശം. തൻ്റെ വീടാണിതെന്നും മറിച്ചുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നുമാണ് ജയാനന്ദ ശിവസുബ്രഹ്മണ്യം എന്നറിയപ്പെടുന്ന നടത്തിപ്പുകാരൻ പറയുന്നത്. സിപിഐ നേതാക്കൾക്ക് തന്നോടുള്ള എതിർപ്പാണ് പ്രതിഷേധത്തിന് കാരണമെന്ന് ഇയാൾ പറയുന്നു. ഡോക്ടർമാർ വരെ മെഡിസിൻ കൊടുത്തിട്ടും ഹോസ്പിറ്റലിൽ കയറിയിട്ടും പിന്നെ ഇനി നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞവരൊക്കെ ഇന്ന് സുഖമായിട്ട് നടക്കണ്ടെങ്കിൽ അവരെ ഞാൻ പൈസ മേടിച്ചിട്ടൊന്നുമില്ല. ഞാൻ വരുന്ന നെഗറ്റീവ് മാറ്റി രോഗദുരിതമാണോ? ആ നെഗറ്റീവ് മാറ്റി കഴിയുമ്പോൾ അവരുടെ അസുഖം മാറും. ഇത് എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ ശരിക്കും എനിക്ക് ഗണപതി അനുകൂലമായിട്ടുണ്ട്, കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഗണപതിയുണ്ട്. അപ്പോൾ ഈ ചൈതന്യം നിൽക്കുമ്പോൾ നമുക്ക് അവർക്ക് ഇരിപ്പിടം കൊടുക്കണ്ടേ? ചെറിയ വീടിനകത്ത് ഞാൻ എവിടെ കൊണ്ടുപോയിക്കണേ? നേരത്തെ തടിപ്പണികളും മറ്റുമായി കഴിഞ്ഞിരുന്ന പി ജയരാജ് ഇപ്പോൾ എം എം ജയാനന്ദ ശിവസുബ്രഹ്മണ്യം എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. മാതൃഭൂമി ന്യൂസ്, കൊച്ചി.